കരിപ്പൂർ സ്വർണ്ണക്കവർച്ചാ കേസിലെ മുഖ്യപ്രതി സുഫിയാന്റെ സഹോദരൻ ജസീറിനെ കൊടുവള്ളി വാവാട്ടെ വീട്ടിലും ഭാര്യ വീട്ടിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അന്വേഷണ സംഘത്തലവനായ ഡിവൈഎസ്പി കെ അഷ്റഫിന്റെ നേതൃത്വത്തിലാണ് ജസീറിനെ കൊടുവള്ളിയിലെത്തിച്ചത്. സ്വർണ്ണക്കവർച്ചാ കേസിലെ മുഖ്യപ്രതി കൊടുവള്ളി വാവാട് സ്വദേശി സുഫിയാന്റെ സഹോദരൻ ജസീർ, കൊട്ടേഷൻ സംഘത്തലവൻ പെരുച്ചായ് ആപ്പു എന്ന മുഹമ്മദ് സലീം എന്നിവരെ കഴിഞ്ഞ ദിവസം ബെൽഗാമിൽ വെച്ചാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. വിദേശത്തേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെയാണ് ഇവർ പോലീസിന്റെ പിടിയിലായത്. റിമാൻഡിലായ പ്രതികളെ തുടരന്വേഷണത്തിന്റെ ഭാഗമായാണ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. തുടർന്ന് വാവാട്ടെ വീട്ടിലും അരീക്കോടുള്ള ഭാര്യ വീട്ടിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഇയാളുടെ ഫോൺ പരിശോധിച്ചതിൽ കൊടുവള്ളി കേന്ദ്രീകരിച്ച് സ്വർണവും കുഴൽപ്പണവും കടത്തുന്ന സംഘത്തിലെ പ്രധാനിയാണെന്ന് കണ്ടെത്തിയതായി പോലീസ് പറഞ്ഞു. ഇങ്ങനെ കടത്തുന്ന സ്വർണം ഇവരുടെ സംഘത്തിന് തന്നെ ഒറ്റിക്കൊടുത്ത് കവർച്ച നടത്തുകയാണ് ഇവരുടെ രീതി. നിയമപരമല്ലാതെ ചെയ്യുന്ന പ്രവൃത്തിയായതിനാൽ പരാതി നൽകാൻ യഥാർത്ഥ ഉടമകൾ മടിക്കുന്നതാണ് ഇവർക്ക് തുണയാവുന്നത്. കരിപ്പൂർ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് അഞ്ചുപേർ മരിക്കാനിടയായ സംഭവത്തിൽ ജസീറും ആപ്പുവും ഉൾപ്പെടുന്ന സംഘം സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ട വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ഉണ്ടായിരുന്നതെന്ന് അന്വേഷണ സംഘം പറഞ്ഞു. എയർപോർട്ട് പരിസരത്ത് വെച്ച് അർജുൻ അയങ്കി വന്ന വാഹനത്തെ തടഞ്ഞ് സോഡാ കുപ്പി എറിഞ്ഞത് ഇയാളാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. വ്യാജ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ച വാഹനത്തിലാണ് ഇവർ എത്തിയത്. സൂഫിയാനും രണ്ട് സഹോദരങ്ങളും പിടിയിലായെങ്കിലും ഇവരുടെ പിതാവിന്റെ പേരിലുള്ള വാഹനം കണ്ടെത്താനായിട്ടില്ല. നോട്ടീസ് നൽകിയെങ്കിലും വാഹനം അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുൻപിൽ ഹാജരാക്കാത്തതിനാൽ ഇത് കണ്ടെത്താനുള്ള ശ്രമം പോലീസ് ആരംഭിച്ചു. ജസീറിനെയുമായി വീട്ടിലെത്തിയപ്പോൾ വീട് പൂട്ടിയിട്ട നിലയിലായിരുന്നു. ഗുണ്ടാ ഓപ്പറേഷനുകൾക്ക് ലൈസൻസ് ഇല്ലാത്ത തോക്കുകൾ ഉപയോഗിക്കുന്നതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അർജുൻ അയങ്കിയെ അപായപ്പെടുത്താൻ എത്തിയതും ലൈസൻസ് ഇല്ലാത്ത തോക്കുമായാണെന്ന് പോലീസ് സംശയിക്കുന്നു. തോക്ക് കണ്ടെത്തുന്നതിനും പോലീസ് ശ്രമം ആരംഭിച്ചു. അന്വേഷണ സംഘത്തലവനായ ഡിവൈഎസ്പി കെ അഷ്റഫിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹത്തോടെയാണ് പ്രതിയെ തെളിവെടുപ്പിനെത്തിച്ചത്. ടൈം വിഷൻ ന്യൂസ്, കൊടുവള്ളി.